അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്ത്യാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി നിശേഷീകൃതരക്തബീജദനുജേ. നിത്യേ നിസുംഭാപഹേ സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണിം സൽപ്രകരപരമാഹ്ലാദജനനിം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാവ്യഭംഗി ഉണരാ തവ കാലിലൊന്നു തൊടുവാൻ കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാല ചാർത്തിയണയൂ മമ മാലകന്നു കഴിയാൻ മാല ചാർത്തിയണയൂ അമ്മേ മാലകന്നു കഴിയാൻ മമ മാലകന്നു കഴിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയെന്നിൽ കനിയാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം വ്യാസദേവരചിതം ഇതു വ്യസനജാലനാശം വ്യാസദേവചരിതം ഇതു വ്യസനജാലനാശം വ്യസനജാലനാശം അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാ ആ നന്മയിൽ അലിയാ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വെക്കാമക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വെക്കാമക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാ ആ നന്മയിൽ അലിയാ. അമ്മയെ അറിയാ ആ ഉണ്മയിൽ അലിയാ. അമ്മയെ അറിയാ. അമ്മയെ അറിയാ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം 22-ാമത്തെ അധ്യായം 4-ാമത്തെ സ്കന്ധം 28-ാമത്തെ ശ്ലോകം മുതൽ 41 കൂടിയുള്ള ശ്ലോകങ്ങളെ ഇപ്പോൾ പാരായണം ചെയ്ത് സമർപ്പിക്കുന്നു. ഹരേരംശസ്തഥാ പ്രോക്തോ ഭവതാ മുനിസത്തമ. അന്യേ ചയേംഷാ ദേവാനാം തത്ര ജാതാസ്തു താൻ വദ. ഭാരാവതരണാർത്ഥം വൈ ക്ഷിതേ പ്രാർത്ഥനയാനഘാം. വ്യാസ ഉവാച സുരാണാമസുരാണാം ച യേംഷാ ഭുവി വിശ്രുതാ. താനഹം സംപ്രവക്ഷ്യാമി സംക്ഷേപേണാശൃണുഷ്വതാൻ. വസുദേവ കശ്യപാംശോ ദേവകീ ച തഥാദിതി. ബലദേവസ്ത്വനന്ദാംശോ വർത്തമാനേഷു തേഷു ച. യോസൗ ധർമ്മസുത ശ്രീമാൻ നാരായണ ഇതി ശ്രുതാ. തസ്യാംശോ വാസുദേവസ്തു വിദ്യമാനേ മുനൗ തദാ. നരസ്തസ്യാനുജോയസ്തു യസ്യാംശോർജുന ഏവ ച. യുധിഷ്ഠിരസ്തു ധർമാംശോ വായുവംശോ ഭീമ ഇത്യുതാ. അശ്വിന്യംശോ തത പ്രോക്തൗ മാദ്രീപുത്രൗ മഹാബലൗ. സൂര്യാംശ കർണ ആഖ്യാതോ ധർമാംശോ വിദുരസ്മൃതാ. ദ്രോണോ ബൃഹസ്പതേരംശ തൽസുതസ്തു ശിവാംശജ. സമുദ്ര ശന്തനു പ്രോക്തോ ഗംഗാ ഭാര്യാ മതാ ബുധൈ. ദേവകസ്തു സമാഖ്യാതോ ഗന്ധർവപതിരാഗമേ.
വസുർഭീഷ്മോ വിരാടസ്തു മരുദ്ഗണ ഇതി സ്മൃത അരിഷ്ടസ്യ സുതോ ഹംസോ ധൃതരാഷ്ട്രപ്രകീർത്തിത മരുദ്ഗണ കൃപപ്രോക്ത കൃതവർമാ തഥാപരാ ദുര്യോധന കലേരംശ ശകുനിം വിദ്ധി ദ്വാപരം സോമപുത്ര സുവർച്ചാഖ്യാം സോമപ്രരുരുദാഹൃതാം പാവകാംശോ ധൃഷ്ടദ്യുമ്ന ശിഖണ്ഡി രാക്ഷസസ്തഥാ സനൽകുമാരസ്യാംശസ്തു പ്രദ്യുമ്ന പരികീർത്തിത ദ്രുപദോ വരുണാസ്യാംശോ ദ്രൗപദീ ച രമാംശജ ദ്രൗപദീ തനയാ പഞ്ച വിശ്വേ ദേവാംശജാ സ്മൃത കുന്തി സിദ്ധിർധൃതിർമാദ്രീമതിർഗാന്ധാരരാജജ കൃഷ്ണപത്ന്യസ്തഥാ സർവാ ദേവവാരാംഗനാ സ്മൃത രാജാനശ്ച തഥാ സർവേ അസുരാ ശക്രനോദിതാ സർവത്ര ദേവീ നാമ സങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം 4-ാമത്തെ സ്കന്ധം 22-ാമത്തെ അധ്യായത്തിൽ 28-ാമത്തെ ശ്ലോകം മുതൽ ഇപ്പോൾ ഭാഷാഗാനമായി പാടി അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ഹരിയുടെ അംശാവതാരത്തെ കുറിച്ചങ്ങു ചൊല്ലി, ദേവാംശമമ്മ പരരെ കുറിച്ചും ചൊല്ലൂ. ഭൂമിയുടെ പ്രാർത്ഥനയാൽ ഭൂഭാരത്തെ തീർക്കാനായി ജനനം ചെയ്തവർ തന്നെയാണല്ലോ അവർ. വ്യാസം പറഞ്ഞു, സുരാസുരാംശമായിട്ടു വിശ്രുതരായ അവരെ കുറിച്ചു ചൊല്ലാം, ചുരുക്കി ഞാൻ കേട്ടുകൊള്ളൂ. വസുദേവൻ കശ്യപാംശം, ഭാര്യ അദിതി. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ബലരാമൻ അനന്തനും അവർ ഈ വിധം കഴിയേ, ധർമ്മപുത്രൻ വിശ്രുതനാം നാരായണന്റെ അംശമായി മുനി ജീവിച്ചിരിക്കുമ്പോൾ തന്നെയുണ്ടായി. വാസുദേവൻ നരൻ തന്നെയാണു അർജുനൻ, യമധർമ്മൻ യുധിഷ്ഠിരൻ, വായുവംശമായി ഭീമസേനൻ, മാദ്രീപുത്രർ അശ്വനി ദേവാംശവുമത്രേ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. കർണനോ സൂര്യാംശമത്രേ, ധർമ്മദേവനുടെ അംശം. വിദുരനും ദ്രോണൻ ബൃഹസ്പതി അംശവും. അദ്ദേഹത്തിൻ പുത്രനായ അശ്വത്ഥാമാവാകും വീരൻ, അദ്രിപതി ശിവൻ തന്റെ അംശമാണല്ലോ.
ശന്തനു സമുദ്രാംശവും ഭാര്യ ഗംഗ തന്നെയല്ലോ. ദേവകനോ ഗന്ധർവപതി എന്നു വേദം. ഭീഷ്മർവസു മരുദ്ഗണം വിരാടനും അരിഷ്ടന്റെ മകനായ ഹംസനത്രേ ധൃതരാഷ്ട്രരും. മരുദ്ഗണത്തിന്റെ അംശം തന്നെ കൃപരും കൃതവർമാവും കലി ദുര്യോധനൻ ശകുനിയോ ദ്വാപരൻ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. സോമപുത്രൻ സുവർച്ചസ് അയാൾ സോമപ്രരുരുതാൻ. അഗ്നിധൃഷ്ടദ്യുമ്നൻ ശിഖണ്ഡിയോ രാക്ഷസൻ. സനൽകുമാരൻ പ്രദ്യുമ്നൻ വരുണാംശം ദ്രുപദനും. രമയുടെ അംശം തന്നെ ദ്രൗപദി താനും. ദ്രൗപദി തൻ പുത്രന്മാരോ വിശ്വദേവകൾ തന്നംശം. കുന്തി സിദ്ധി മാതൃധൃതി ഗാന്ധാരി ബുദ്ധി. ദേവസ്ത്രീകൾ ശ്രീകൃഷ്ണന്റെ പത്നിമാരാണെന്നും ചൊല്ലാം. ശക്രൻ കൊന്ന അസുരരോ രാജാക്കന്മാരും. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, കാളി ശരണം, വാണി ശരണം, മായേ ശരണം, അമ്മേ ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ദേവീ നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവീ ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവീ വാഴുകയന്റെ നാവിലനിശം വാക്കായി സുഗീതങ്ങളായി. ദേവീ നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവീ നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനാംബികേ. ദേവീ നിന്നുടെ പാദയുഗ്മമതിലായി വീഴുന്നു ജ്ഞാനംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജ ഇന്ന് 407 ദിവസത്തിലേക്ക് എത്തുമ്പോൾ ശ്രീമദ് ദേവി ഭാഗവതം 4 സ്കന്ധത്തിൽ 22 അധ്യായത്തിൽ 28 ശ്ലോകം മുതൽ 41 കൂടിയുള്ള ശ്ലോകങ്ങളെയാണ് നമ്മളിപ്പോൾ പ്രഭാഷണ രൂപത്തിൽ അനുസ്മരിക്കുന്നത്. ദേവകാര്യം സാധിക്കാൻ ഭഗവാൻ ഭൂഭാരത്തെ ഇല്ലാതെയാക്കാൻ ദേവകീ ഗർഭത്തിലേക്ക് എത്തി എന്ന് പറഞ്ഞാണ് നമ്മൾ ഇന്നലെ നിർത്തിയത്. ഹരേരംശസ്തഥാ പ്രോക്തോ ഭവതാ മുനിസത്തമ അന്യേജയംഷ ദേവാനാം തത്ര ജാതാസ്തു താൻവദ. അപ്പൊ ജനമേജയൻ ഇത് കേട്ടപ്പോൾ പറയുകയാണ്, വസുദേവര് കശ്യപാംശമാണ്, ശേഷന്റെ അംശമാണ് സംഘർഷണൻ. അങ്ങനെയെങ്കിൽ ഹേ മുനിസത്തമ, മുനിശ്രേഷ്ഠ, ഹരിയുടെ അംശാവതാരത്തെക്കുറിച്ചും
അതേപോലെ തന്നെ ദേവാംശ സംഭൂതരായിരിക്കുന്ന മറ്റുള്ളവരെ പറ്റിയും ഓരോരുത്തരും ആരുടെ അംശമാണ് എന്നുള്ളതും പറയൂ. ഭാരാവതരണാർത്ഥം വൈ ക്ഷിതേ പ്രാർത്ഥനയാനഘ. ഹേ അനഘ, പാപരഹിതനായിരിക്കുന്ന വ്യാസമഹർഷേ, ഭൂമി ക്ഷിതി പ്രാർത്ഥിച്ചതനുസരിച്ചാണല്ലോ ഭൂഭാരം തീർക്കാൻ വേണ്ടി അവരൊക്കെ ജനിച്ചത്. വ്യാസം പറഞ്ഞു, സുരാണാം അസുരാണാം ച യേ ഏം ശാഭുവി വിശ്രുത. സുരന്മാരും അസുരന്മാരുടെയും അംശമായി ജനിച്ച് വിശ്രുതരായവർ ആരൊക്കെയുണ്ടോ താനഹം സംപ്രവക്ഷ്യാമി, അവരെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. സംക്ഷേപേണ, ചുരുക്കി പറഞ്ഞു തരാണ്. ശൃണുഷ്വതാൻ, കേട്ടോളൂ. വസുദേവ കശ്യപാംശോ, നേരത്തെ പറഞ്ഞു, അത് ജനമേജയൻ തന്നെ ആദ്യം പറഞ്ഞു ഇല്ലേ, വസുദേവർ കശ്യപന്റെ അംശമാണ് എന്ന് 27ാമത്തെ ശ്ലോകത്തിന്റെ ആ ഉത്തരഭാഗത്തില് പറഞ്ഞു വസുദേവര് കശ്യപന്റെ അംശമാണ്. ദേവകീച്ച തഥാ അതിഥി, ദേവകിയോ അപ്പോ അതിഥി അല്ലേ, കശ്യപന്റെ പത്നിയായ അതിഥിയാണ് ദേവകി. ബലദേവസ്ത്വനന്താംശോ, അതും നേരത്തെ 27ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. ശേഷാംശ്ച തഥാഭവൽ, ശേഷന്റെ അംശം സംഘർഷനായി എന്നുള്ളത്. അപ്പൊ ഇവിടെ പറഞ്ഞു ബലരാമൻ അനന്തന്റെ അംശമാണ്. അവർ അങ്ങനെ കഴിയുവേ. വർത്തമാനേഷു തേഷു ച യോസോ ധർമ്മസുത ശ്രീമാൻ നാരായണ ഇതിശ്രുത. ധർമ്മന്റെ പുത്രനും ധർമ്മന് മൂർത്തിദേവിയിലുണ്ടായ വിശ്രുതനായിരിക്കുന്ന നാരായണന്റെ അംശമായി. തസ്യാംശോ വാസുദേവസ്തു വിദ്യമാനേ മുനൗതത. ആ മുനി ഇരിക്കുമ്പോ തന്നെ, ആ മുനി ഭൂമിയിലുള്ള സമയത്ത് തന്നെ വസുദേവരുടെ പുത്രനായി ഈ നാരായണൻ പിറന്നു. അദ്ദേഹത്തിന്റെ അനുജൻ, നാരായണന്റെ അനുജനുണ്ട്, അത് നരനാണ്. ആ നരൻ തന്നെയാണ് നരസ്തസ്യ അനുജോയസ്തു തസ്യാംശോ അർജുന ഏവച. നരനാരാണ്? അർജുനനാണ്. പിന്നെ യുധിഷ്ഠിരസ്തു ധർമാംശോ, യമധർമ്മന്റെ അംശമാണ്, ധർമ്മന്റെ അംശമാണ് യുധിഷ്ഠിരൻ. വായു അംശോ ഭീമ ഇത്യുത, വായുവിന്റെ അംശമാണ് ഭീമസേനൻ എന്നും മനസ്സിലാക്കും. പിന്നെ അശ്വിന്യംശോ തതപ്രോക്തോ മാദ്രീപുത്രോ മഹാബലോ, മാദ്രിയുടെ പുത്രന്മാരും മഹാബലശാലികളുമായിരിക്കുന്ന നകുല സഹദേവന്മാര്, അവരാരാണ്? അശ്വിനി ദേവന്മാരുടെ അംശമാണ്. സൂര്യാംശ കർണ ആഖ്യാതോ, സൂര്യന്റെ അംശമാണ് കർണൻ എന്ന് പറയപ്പെടുന്നു. ധർമാംശോ വിദുരസ്മൃത, ധർമ്മദേവന്റെ അംശമാരാണ്? അതാണ് വിദുരൻ. ദ്രോണോ ബൃഹസ്പതേരംശ, ദ്രോണൻ, പാണ്ഡവന്മാരുടെയൊക്കെ ഗുരുവായിരിക്കുന്ന ദ്രോണര് ബൃഹസ്പതിയുടെ, ദേവഗുരുവായിരിക്കുന്ന ബൃഹസ്പതിയുടെ അംശമാണ്. തൽസുതസ്തു ശിവാംശജ, ദ്രോണരുടെ പുത്രനാരാണ്? അശ്വത്ഥാമാവ്. അശ്വത്ഥാമാവ് ശിവാംശജനാണ് എന്നും പറയുന്നു. സമുദ്ര ശന്തനു പ്രോക്തോ, ശന്തനു സമുദ്രത്തിന്റെ അംശമാണ് എന്ന് പറയുന്നു. ഗംഗ ഭാര്യ മതാബുധൈ, ഭാര്യ ഗംഗയാണെന്നും വിദ്വാൻമാര് പറയുന്നു. ദേവകസ്തു സമാഖ്യാതോ ഗന്ധർവപതിരാഗമേ, സമുദ്രത്തിന്റെ പത്നിയാണ് നദികളൊക്കെ അല്ലെ, അതിൽ ഗംഗയാണ് ശന്തനുവിന്റെ പത്നി. ദേവകൻ ഗന്ധർവപതിയാണ് എന്ന് ആഗമങ്ങളിൽ വേദങ്ങളിലൊക്കെ പറയുന്നുണ്ട്. വസുർ ഭീഷ്മോ വിരാടസ്തു മരുദ്ഗണ ഇതി സ്മൃത, വസുവിന്റെ അംശമാണ് ഭീഷ്മര്. അതേപോലെ തന്നെ മരുദ്ഗണങ്ങള്, മരുത്തുക്കളെ കുറിച്ച് നമ്മൾ ഭാഗവത്തിലൊക്കെ കേട്ടിട്ടുണ്ട്. അവരുടെ അംശമാണ് വിരാട രാജാവ്. അരിഷ്ടസ്യ സുതോ ഹംസോ ധൃതരാഷ്ട്ര പ്രകീർത്തിത, അരിഷ്ടന്റെ മകനാണ് ഹംസൻ. ആ ഹംസന്റെ അംശമാണ് ധൃതരാഷ്ട്രർ എന്നും പറയുന്നു. മരുദ്ഗണ കൃപ പ്രോക്ത, മരുദ്ഗണങ്ങളുടെ അംശമാണ് വിരാട രാജാവ് എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഇവിടെയും പറഞ്ഞു മരുദ്ഗണങ്ങളുടെ അംശജാതരാണ് കൃപരും, അതേപോലെ കൃതവർമ്മ തഥാപര, കൃതവർമാവ് തുടങ്ങിയവരും. ദുര്യോധന കലേരംശ, കലിയുടെ അംശമാണ് ദുര്യോധനൻ. ദുര്യോധനന്റെ മാതുലൻ ശകുനി കലിയുടെ സഹോദരനായ
ദ്വാപരന്റെ അംശമാണ്. ശകുനിം വിദ്ധി ദ്വാപരം. പിന്നെ സോമപുത്ര സുവർച്ചാഖ്യ, സോമന്റെ പുത്രനാണ് സുവർച്ചസ്. അയാൾ സോമപ്രരുരുദാഹൃത, സോമപ്രരുരു എന്നു പേരുള്ള വളരെ വിഖ്യാതനായ ഒരു യാദവനാണ്. പാവകാംശോ ധൃഷ്ടദ്യുമ്ന, ധൃഷ്ടദ്യുമ്നനോ ദ്രൗപദിയുടെ സഹോദരൻ ദ്രുപദന്റെ പുത്രൻ, അദ്ദേഹം അഗ്നിയുടെ അംശമാണ്. ശിഖണ്ഡി രാക്ഷസസ്തഥ, രാക്ഷസാംശമാണ് ശിഖണ്ഡി എന്നും പറയുന്നു. പിന്നെ സനൽകുമാരസ്യാംശസ്തു പ്രദ്യുമ്ന പരികീർത്തിത, സനൽകുമാരന്റെ അംശമാണ് പ്രദ്യുമ്നൻ എന്ന് പറയപ്പെടുന്നു. ഭാഗവതത്തിൽ ഈ സന്ദർഭത്തിൽ സാക്ഷാൽ കാമദേവന്റെ അംശമാണ് ആര്? ഈ പ്രദ്യുമ്നൻ എന്ന് പറയാറുണ്ട്. ഇവിടെ ജ്ഞാനത്തിന്റെ പ്രതീകമായ, കാമത്തിന്റെ അല്ല ജ്ഞാനത്തിന്റെ പ്രതീകമായ സനൽകുമാരന്റെ അംശമാണെന്നാണ് ദേവീ ഭാഗവതത്തില് പറയണത്. പിന്നെയോ ദ്രുപദോ വരുണസ്യാംശോ, ദ്രുപദൻ ദ്രൗപദിയുടെയും ധൃഷ്ടദ്യുമ്നന്റെയും ഒക്കെ അച്ഛനായിരിക്കുന്ന ദ്രുപദൻ, അദ്ദേഹം വരുണന്റെ അംശമാണ്. ദ്രൗപദി പാഞ്ചാലിയോ ച രമാംശജ, രമയുടെ ലക്ഷ്മി ഭഗവതിയുടെ അംശമാണ് എന്നും പറഞ്ഞു. ദ്രൗപദി തനയാ പഞ്ച വിശ്വേദേവാംശജാ സ്മൃത, ദ്രൗപദിയുടെ 5 പുത്രന്മാര് വിശ്വേദേവകളുടെ അംശജന്മമാണെന്നും കുന്തി സിദ്ധിയാണെന്നും മാദ്രി ധൃതിയാണെന്നും ഗാന്ധാര രാജപുത്രി ഗാന്ധാര രാജജ, അതാരാണ്? മതി ബുദ്ധിയുടെയും അംശമാണ് എന്ന് പറഞ്ഞു. കൃഷ്ണപത്ന്യസ്തഥാ സർവാ ദേവവാരാംഗനാ സ്മൃത, ദേവസ്ത്രീകള് ദേവസുന്ദരികളാണ് കൃഷ്ണപത്നിമാര് ഒക്കെ തന്നെ. രാജാനശ്ച തഥാ സർവേ അസുര ശക്രനോദിത, ശക്രൻ ആരാണ്? ദേവേന്ദ്രൻ. അപ്പോ ശക്രൻ കൊന്നു തള്ളിയ അസുരന്മാരാണ് ഭൂമിയിൽ രാജാക്കന്മാരായി ജനിച്ചത് എന്നുള്ള 41ാമത്തെ ശ്ലോകത്തോടുകൂടി നമ്മൾ ഇന്ന് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. 42ാമത്തെ ശ്ലോകം മുതൽ നാളെ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല, ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം, സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു, ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു.
അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ, കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ, ദേവി ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു, അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ, കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു, ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി, ജയ ജഗദീശ്വരിയേ, ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ, ജയ ജഗദീശ്വരിയേ അമ്മേ, ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ. തമസോ മാ ജ്യോതിർഗമയ. മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യ സമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.